ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു 12 ഇഞ്ചിൻ്റെ ഒരു സബ്വൂഫർ ബോക്സാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ബോക്സാണിത്. MDFിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എയർ ഹോളുകൾ വരുന്നത് വെൻ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ഫോമൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ കണ്ടിട്ടില്ലാത്ത ഒരു അഡ്വാൻറ്റേജ് ഇതിലുണ്ട്. കാരണം ഇതിനൊരു ഹാൻഡിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബോക്സ് മുകളിലേക്ക് എടുക്കാനായാലും എല്ലാം നമുക്ക് നല്ല കംഫർട്ടായിരിക്കും. നല്ല രീതിയിൽ തന്നെ ഒരു ഹാൻഡിലൊക്കെ വെച്ച് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബോക്സിൻ്റെ ഒരു ഫിനിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാർപ്പറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈർപ്പം വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈർപ്പമൊക്കെയുള്ള തറകളിലൊക്കെ നമുക്കിത് കൊണ്ടുവച്ച് കഴിഞ്ഞാലും ഈ ബോക്സ് ഡാമേജ് ആകുക അല്ലെങ്കിൽ ഈ പൂപ്പൽ വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതെ ഇരിക്കാനെ കൊണ്ട് ഇത് നന്നായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള 2 പോസിറ്റീവ് നെഗറ്റീവ് ബനാന ജാക്ക് ഇവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചറായിട്ട് തന്നെ നമുക്ക് കരുതാം. മൊത്തത്തിൽ നല്ല ഒരു പക്ക ക്വാളിറ്റി ബോക്സ് തന്നെയാണ് ഇത്. 8 ഇഞ്ചിലും 10 ഇഞ്ചിലും 12 ഇഞ്ചിലും അവൈലബിൾ ആണ്. ഞാനപ്പോൾ ഇതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഈ ബോക്സ് വേണ്ടിയ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബോക്സ് തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. ഗുഡ് ബൈ.